ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു ആംപ്ലിഫയർ നേരിട്ടുള്ള കൊറിയർ അയച്ചു തന്നായിരുന്നു, നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബർ അയച്ചു തന്നാൽ. അപ്പം ഇത് ബ്രിഡ്ജിയുടെ ചാനലിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞ് പ്രൊട്ടക്ഷൻ കാണിക്കുവാണെന്നാണ് കംപ്ലയിൻറ്റ് പറഞ്ഞിരുന്നത്. നിലവിൽ കംപ്ലയിൻറ്റ് പരിഹരിച്ചിട്ടുണ്ട്. അതിനകത്ത് മെയിൻ ഫിൽറ്ററും കാര്യങ്ങളും പിന്നെ വീഡിയോയും ഐ സിയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഐ സിയെല്ലാം മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് വീഡിയോ ചെക്ക് ചെയ്ത് കാണിക്കാം. വർക്കിങ് പവർ ഓൺ ആക്കിയിട്ടുണ്ട്. V6 എന്ന് പറഞ്ഞ മോഡലാണ് അത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, താങ്ക് യു.